നമസ്കാരം. ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകർക്ക് ബി പോസിറ്റീവിന്റെ ഏറ്റവും പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ബി പോസിറ്റീവിൽ നമ്മൾ പ്രേക്ഷകർക്കായി ഒരുക്കിയിരിക്കുന്ന വിഭവങ്ങൾ എന്ന് പറയുന്നത് ശുഭ സംഗീതം. ആരോ കമഴ്ത്തി വച്ചൂരൂട്ടുരുളി പോലെ ചരിത്രത്തിൽ ഇന്ന് എനിക്ക് പറയാനുള്ളത് ചിലപ്പോ ഐശ്വര്യ പദങ്ങളാണ് ഇഷ്ടം. അത് അവരെ സുഖിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ്. ഈ ഒരു കർക്കിടക നാളിൽ ഐശ്വര്യപൂർണമായ ഒരു ലളിത ഗാനത്തോടു കൂടി തന്നെ നമുക്ക് ഇന്ന് ആരംഭിക്കാം. നമുക്ക് കാണാം ശുഭ സംഗീതം. ആരോ കമഴ്ത്തി വച്ചൂരൂട്ടുരുളി പോലെ ആകാശത്താവണി തിങ്കൾ, ആരോ കമഴ്ത്തി വച്ചൂരൂട്ടുരുളി പോലെ ആകാശത്താവണി തിങ്കൾ, പഴകിയൊരോർമയാൾ മിഴിനീരുവാർക്കും പാഴിരുൾ തറവാടിൻ മുന്നിൽ ഒരിക്കൽ കൂടി തിരുമുറ്റത്തെത്തുമ്പോൾ ഉണനിലാവും ഞാനും ആരോ കമഴ്ത്തി വച്ചൂരൂട്ടുരുളി പോലെ ആകാശത്താവണി തിങ്കൾ, ഉണ്ണിക്കാലടികൾ പിച്ച നടന്നൂരി മണ്ണിനെ ഞാനിന്നും സ്നേഹിക്കുന്നു, ഉണ്ണിക്കാലടികൾ പിച്ച നടന്നൂരി മണ്ണിനെ ഞാനിന്നും സ്നേഹിക്കുന്നു, ആർദ്രമാം ചന്ദനത്തടി അച്ഛൻ്റെ ഓർമ്മയെ സ്നേഹിക്കുന്നു, അരത്തുടം കണ്ണീരാലത്താഴം വിളമ്പിയോരമ്മ തന്നോർമ്മയെ സ്നേഹിക്കുന്നു, ഞാൻ അമ്മ തന്നോർമ്മയെ സ്നേഹിക്കുന്നു, ആരോ കമഴ്ത്തി വച്ചൂരൂട്ടുരുളി പോലെ ആകാശത്താവണി തിങ്കൾ, അന്നിന്നാത്മാവിൽ മുട്ടി വിളിച്ചൂരാ ദിവ്യമാം പ്രേമത്തെ ഓർമ്മിക്കുന്നു, അന്നിന്നാത്മാവിൽ മുട്ടി വിളിച്ചൂരാ ദിവ്യമാം പ്രേമത്തെ ഓർമ്മിക്കുന്നു, പൂനിലാവിറ്റിയാൽ പൊള്ളുന്ന നെറ്റിയിൽ ആദ്യത്തെ ചുംബനം സൂക്ഷിക്കുന്നു, വേർപിരിഞ്ഞെങ്കിലും നീ എന്നെ ഏൽപ്പിച്ച വേദന ഞാനിന്നും സൂക്ഷിക്കുന്നു, എൻ്റെ വേദന ഞാനിന്നും സൂക്ഷിക്കുന്നു, ആരോ കമഴ്ത്തി വച്ചൂരൂട്ടുരുളി പോലെ ആകാശത്താവണി തിങ്കൾ, പഴകിയൊരോർമ്മയാൽ മിഴിനീരുവാർക്കും പാഴിരുൾ തറവാടിൻ മുന്നിൽ ഒരിക്കൽ കൂടി തിരുമുറ്റത്തെത്തുമ്പോൾ ഉണനിലാവും ഞാനും ഉണനിലാവും ഞാനും. ചരിത്ര മുഹൂർത്തങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന സെഗ്മെന്റ് ആണ് അടുത്തതായി വരുന്നത്. നമുക്ക് കാണാം ചരിത്രത്തിൽ ഇന്ന്.
അടുത്തതായി ബി പോസിറ്റീവിൽ വരുന്നത് എനിക്ക് പറയാനുള്ള സെഗ്മെന്റ് ആണ്. നമുക്ക് കാണാം എനിക്ക് പറയാനുള്ളത്. നമസ്കാരം. മലയാള ചലച്ചിത്ര രംഗം കണ്ട ഏറ്റവും വലിയ മഹാൻ അല്ലെങ്കിൽ ഏറ്റവും വലിയ കാരണമാണെന്ന് നമുക്ക് വിശേഷിപ്പിക്കാം ശ്രീ തിക്കുറിശ്ശി സുകുമാരൻ നായർ. തിക്കുറിശ്ശി സാറിന്റെ സന്തത സഹചാരിയും ശരിക്കും അനന്തരവൻ എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടാവുന്ന ഒരു വ്യക്തിത്വം, കവി, ഗാനരചയിതാവ് എന്നീ മേഖലയിൽ തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച ശ്രീ തങ്കം തിരുവട്ടാറാണ് ഇന്ന് ബി പോസിറ്റീവിൽ നമ്മോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാനായിട്ട് എത്തിയിരിക്കുന്നത്. നമുക്ക് സ്നേഹപൂർവ്വം അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. സ്വാഗതം സാർ. നമസ്കാരം. തങ്കം തിരുവട്ടാർ എന്ന് പറയുന്ന ആ പേരിന് തന്നെ നമ്മുടെ തിക്കുറിശ്ശി സാറിന്റെ ഒരു കരസ്പർശമുണ്ട് എന്ന് ഞാൻ പറയും. കാരണം എനിക്കറിയാം, പ്രേക്ഷകരുടെ അറിവിലേക്ക് അങ്ങ് പറയുക, കാരണം അങ്ങേക്ക് തങ്കം തിരുവട്ടാർ എന്ന് നാമകരണം ചെയ്ത നമ്മുടെ തിക്കുറിശ്ശി സാറാണ്. ആ ഒരു അനുഭവത്തെ കുറിച്ച് ഒന്ന് പറഞ്ഞ് നമുക്ക് തുടങ്ങാം. അത് എന്താന്ന് വെച്ചാല്, ഞാൻ മദ്രാസിൽ 72-71 ലാസ്റ്റും 72 മുതൽ അവിടെ ഉണ്ട്. പക്ഷെ അപ്പോഴും ഞാനേക്ക് കവിത ഒക്കെ എഴുതും. അപ്പൊ കവിത എഴുതിക്കൊണ്ടിരുന്നപ്പോ ഇവിടെ സുബ്രഹ്മണ്യ മുതലാളിയുടെ അവിടെ അദ്ദേഹം പബ്ലിഷ് ചെയ്യുന്ന ഒരു ക്രിട്ടിക് മാസിക ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കൊടുക്കാം എന്ന് വിചാരിച്ച് കവിതകളൊക്കെ എഴുതി കവിത എഴുതി. ഒരു കവിത സെപ്പറേറ്റ് സെലക്ട് ചെയ്തിട്ട് ലവ് സോങ് ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ കവിത നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇതിൽ അപ്പം എനിക്കൊരു നമുക്ക് എല്ലാവർക്കും ഒരു ആഗ്രഹമുണ്ടല്ലോ. ഇദ്ദേഹം പ്രേം നസീർ മുതലുള്ള പലർക്കും പേരുകൾ ഇട്ടിട്ടുണ്ട്. അപ്പം പേരിടുമ്പോൾ അതെ അദ്ദേഹം ന്യൂമറോളജി നോളജുള്ള ആളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു പേര് വേണം. അപ്പോൾ നിനക്ക് പ്രത്യേകിച്ച് പേരൊന്നും വേണ്ട, നിന്നെ വീട്ടിൽ വിളിക്കുന്ന പേര് തങ്കൻ, നമ്മുടെ നാട്ടിൻ്റെ പേര് തിരുവട്ടാർ. അപ്പോൾ അത് മാത്രം മതി, പ്രത്യേകിച്ചൊരു പേര് വേണ്ട എന്ന് പറഞ്ഞാൽ അദ്ദേഹം തങ്കൻ തിരുവട്ടാറിന് എഴുതിയിട്ട് ന്യൂമറോളജി പ്രകാരം നോക്കിയിട്ട് ഇതാണ് ഇത് മതി എന്ന് പറഞ്ഞിട്ട് ലെറ്റർ പേഡിൽ അത് വെച്ച് എഴുതി എൻ്റെ കവിതയും കൂടെ എഴുതി കൃഷ്ണമുള്ള സാറിന് അയച്ചു കൊടുത്തു. പിറ്റേ മാസം പബ്ലിഷ് ചെയ്തു വന്നു. ഇത്രയും നാളും എനിക്ക് തോന്നുന്നു ബാക്കി നമ്മുടെ ചലച്ചിത്ര രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പോലും കിട്ടാത്തൊരു ഭാഗ്യമാണ് അങ്ങക്ക് അടുത്ത് ഇടപഴകാൻ കിട്ടി. അത് കിട്ടി. അങ്ങനെ ഉള്ള ആ ഒരു അവസ്ഥയിൽ അങ്ങക്ക് എന്താണ് പറയാനുള്ളത് പ്രേക്ഷകർ? എന്ത് പറയാനുള്ള വ്യക്തിയെ കുറിച്ച്, പ്രത്യേകിച്ച് അദ്ദേഹത്തിനെ കുറിച്ച് പറയത്തക്കോടും ഒന്നുമില്ല. ആദ്യത്തെ പത്മശ്രീ വാങ്ങിച്ചാണ്, പകരം വെക്കാനില്ല. കാരണം വെച്ചാൽ മലയാള സിനിമയ്ക്ക് ആദ്യത്തേതാണ്. പക്ഷെ എന്തുകൊണ്ട് മലയാള സിനിമ രംഗത്തുള്ളവർ അദ്ദേഹത്തിനെ ആദരിക്കുന്നില്ല എന്നുള്ളത് എനിക്ക് ഇന്നും മനസ്സിലായിട്ടില്ല, മനസ്സിലായില്ലേ? പക്ഷെ ആദ്യത്തെ പത്മശ്രീ കിട്ടുക എന്ന് പറയുമ്പോൾ നീൽ ആംസ്ട്രോങ്ങിനെ ഞാൻ നമുക്ക് മറക്കാനൊക്കില്ല. ആദ്യം ചന്ദ്രനെ കാലു വെച്ച ആളാണ് എന്ന് പറയുന്നത്. അപ്പോ അത് ഒരു മഹാഭാഗ്യമായിരുന്നു. ഞാൻ അവിടെ കഴിയുന്ന സമയം ഏറ്റവും പ്രഗത്ഭമായ രീതിയിൽ അദ്ദേഹത്തിന് സ്വീകരണം കൊടുത്ത് പ്രേം നസീറായി. സൗഹൃദങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തിയിരുന്നത്? അദ്ദേഹം സൗഹൃദങ്ങളെ കാത്തുസൂക്ഷിച്ചിരുന്നു. ഒരുപാട് പ്രൊഡ്യൂസേഴ്സ് ഡയറക്ടേഴ്സ് വരും. പക്ഷെ അദ്ദേഹത്തിനോടുകൂടി ഇന്നത് എനിക്ക് എപ്പോഴും വേണമെന്ന് അദ്ദേഹത്തിന് ഞാൻ പറയാറില്ല. കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ പറയുമല്ലോ എന്ന് വരും. പക്ഷെ ഇദ്ദേഹം സുഹൃത്തുക്കളെ കാണുമ്പോൾ ചില സന്ദർഭങ്ങളിൽ എന്നെ മറക്കാറുണ്ട്. വിഷമമൊന്നുമില്ല. എന്തെന്ന് വെച്ചാൽ ചിലപ്പോൾ അശ്ലീല പദങ്ങളാണ് ഇഷ്ടം, അത് അവരെ സുഖിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ്. ശരിക്കു പറഞ്ഞാൽ ഞാനിപ്പോൾ പറയുന്നു അദ്ദേഹം അശ്ലീലകാരകൻ അല്ല എന്ന് പറഞ്ഞാൽ സമൂഹം അംഗീകരിക്കില്ല. ഞാൻ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഡേ ആ ലേബിൾ എനിക്ക് ഒട്ടിപ്പോയി, നീ അതിനെ ശരിപ്പെടുത്താൻ നോക്കണ്ട, നീ അത് അനുകരിക്കാതിരുന്നാൽ മതി. പക്ഷെ ഒരു കാര്യം, ഞാൻ ഭക്തിഗാനം ഇത് ഗാനമായി ഞാൻ 77 മറ്റേ 78 ഇങ്ങോട്ട് വന്നു, ട്രിവാൻഡ്രം ഇവിടെ നാട്ടിൽ വന്നു. ആകാശവാണിക്ക് വേണ്ടി ഞാൻ ഈ ഗാനങ്ങൾ ആദ്യം ഈ പബ്ലിഷ് ചെയ്ത് തന്നെ അവരെടുത്തു എന്നുള്ളതാണ്. അത് ഏറ്റവും, കാരണം പബ്ലിഷ് ചെയ്ത ആദ്യത്തെ ഗാനം തന്നെ പെരുമ്പാവൂർ മ്യൂസിക് ചെയ്തു, ജഗതി പൂജപ്പര വേല എന്നൊരു പാടുവിച്ചു. ഇന്ന് അതും മറക്കൂല, ആദ്യത്തെ പാട്ടാണ്. അങ്ങനെ അവർക്ക് കാലോചിതമായ ഗാനങ്ങൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു. ഇപ്പോൾ ആകാശവാണിയിൽ ഈ 40 ഏഴാം മാസത്തിലായിരുന്നു, 76 ഏഴാം മാസത്തിലായിരുന്നു എൻ്റെ ആദ്യത്തെ പബ്ലിഷിംഗ്. അതിനും 15 മുമ്പ് എഴുത്തു തുടങ്ങി. പക്ഷെ അക്സെപ്റ്റേഷൻ, കാരണം എൻ്റെ റെക്കോർഡിൽ പ്രകാരം ഇപ്പൊ 40 കഴിഞ്ഞു. തീർച്ചയായിട്ടും അങ്ങയോട് ചോദിക്കാനുള്ള മറ്റൊരു തുറന്നൊരു ചോദ്യം, കാരണം പലപ്പോഴും അങ്ങ് വേറെ ഒരു ചാനലും നൽകാത്ത ഒരു രഹസ്യം ഇന്നിവിടെ വെളിപ്പെടുത്താൻ പോവുകയാണ്. ഭക്തിഗാനത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ അങ്ങ് നെറ്റിയിലിട്ടിരിക്കുന്ന ഈ കുറിയുടെ രഹസ്യം എന്താണ്? പ്രത്യേകിച്ച് രഹസ്യമൊന്നുമില്ല. തിരുവട്ടാറ്റ് ആദ്യ ശോഭാവാന്റെ ഇഷ്ടപ്രിയനാണ് ഞാൻ. അദ്ദേഹത്തിന്റെ നെറ്റിച്ചന്ദനവും ചോറ്റാനിക്കര ദേവിയുടെ നെറ്റിച്ചന്ദനവും മിക്സ് പത്മനാഭന്റെ നെറ്റിച്ചന്ദനവും ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ മൂകാംബിക ദേവിയുടെ പ്രസാദവും ആറ്റുകാലമ്മയുടെ പ്രസാദവും ഞാൻ പ്രത്യേകം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു കുറി അങ്ങിടും, ഭഗവാൻ കാലത്തെടുത്ത് ഈ കുറി രണ്ടും ഇടും. പിന്നെ വേറൊരു പ്രത്യേകത ഉണ്ട്, എല്ലാവരും ചോദിക്കും എന്താണ് ഈ പൊട്ടിൻ്റെ രഹസ്യം. അതെ, തിരുവട്ടാറ്റ പൊട്ട്, തിരുവനന്തപുരത്തെ കെട്ട്, തൃശ്ശൂരത്തെ മട്ട്, തൃപ്പൂണിത്തുറ പാട്ട്. പാട്ട്, അതായത് ഇത് സ്ത്രീകളെ പറ്റി പറയുന്നു. തിരുവനന്തപുരത്ത് തിരുവട്ടാറ്റ പൊട്ട് എന്ന് പറഞ്ഞാൽ അവിടെ പൊട്ടുകുത്തുന്നതിൽ തിരുവട്ടാറിൻ്റെ സ്ത്രീകൾ വളരെ കേമികളായിരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം സ്വാധീനനാൾ തിരുവനന്തപുരത്തിൻ്റെ ഭാര്യാഗ്രഹം കൂടിയാണ് തിരുവട്ടാർ, അതറിയാം. നാരായണിപ്പള്ളത്തെ വെച്ച് തിരുവട്ടാർ അമ്മവിടാ. ഇപ്പം ഞങ്ങൾ തിരുവട്ടാർ അമ്മയോട് മാറ്റി ഒരു കണക്ഷനുള്ള ആളുകളുമാണ് ഞങ്ങൾ. അപ്പോൾ അതിന് ഞങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. അങ്ങനെ തിരുവട്ടാർ തിരുവനന്തപുരത്തെ കെട്ട്, തിരുവനന്തപുരത്തെ കെട്ടെന്ന് വെച്ചാൽ തലമുടി കെട്ടുന്ന പിന്നി കെട്ട് മറ്റേ ആ തിരുവനന്തപുരത്തുകാർക്കാണ് അതിൻ്റെ ഇമ്പോർട്ടൻസ്. അതെ, തിരുവനന്തപുരം കെട്ട്, തൃപ്പൂണിത്തുറ പാട്ട്, സംഗീതം. ആ സംഗീതത്തിൽ തൃപ്പൂണിത്തുറക്കാർ ജയിക്കാനില്ല, അത്രയ്ക്ക് പാട്ടിന് അവിടെയാണ്. തൃശ്ശൂരത്തെ മട്ട്, അതായത് കേമല്ല അവിടുത്തെ സ്ത്രീകളെല്ലാം എന്തുടാ എന്തോ. അപ്പൊ ആജ്ഞാശക്തിയോട് കൂടി സംസാരിക്കുന്ന ഒരു പ്രകൃതക്കാരാണ് അവരൊക്കെ. ആജ്ഞാശക്തിയുള്ള സ്ത്രീകളെ കുറിച്ച് പറഞ്ഞുകൊണ്ട് തന്നെ ചോദിക്കാം, കുടുംബത്തെ പറ്റി ഒന്ന് പറയാം. എന്റെ കുടുംബത്തെ തീർച്ചയായിട്ടും എന്റെ കുടുംബത്തെ പറ്റി പറയുകയാണെങ്കിൽ, ഞാൻ എൻ്റെ അമ്മ എൻ്റെ അച്ഛൻ മരിച്ചുപോയി, അച്ഛൻ അത്തകുറിച്ച് അമ്മാവൻ്റെ ഒന്നിച്ച് കഴിഞ്ഞ ആളുകൾ. അമ്മയുണ്ട്, 86 വയസ്സായി. എൻ്റെ രണ്ട് അനുജന്മാരുണ്ട്, എന്നാ മൂന്ന് സഹോദരിമാരുണ്ട്. മൂന്ന് സഹോദരിമാരും വിവാഹമൊക്കെ കഴിച്ച് ഒരു തിരുവട്ടാറ് തന്നെയാണ്. പിന്നെ ഒരു മഹാ ഒരു ഭാഗ്യം എന്ന് പറയുന്നത്, ഇരയിമ്പൻ തമ്പിയുടെ ഫാമിലിയിൽപ്പെട്ട ഒരു വസ്തു വാങ്ങിച്ച എൻ്റെ അച്ഛൻ്റെ അച്ഛൻ സത്രൻകുമാരപിള്ള, അദ്ദേഹത്തിൻ്റെ ഇരയിമ്പൻ തമ്പിയുടെ ഫാമിലി പ്ലോട്ടിൽ തന്നെയാണ് ഞങ്ങളുടെ തറവാട് ഇരിക്കുന്നത്. അങ്ങനെ ഒരു മഹാഭാഗ്യം അതിനകത്തുണ്ട്, കിട്ടിയിട്ടുണ്ട്, പൂർവികമായി കിട്ടിയതാണ്. പക്ഷെ അതൊന്നും നഷ്ടപ്പെടുത്താതെ അവിടെ ഇരിക്കുകയാണ് ഞങ്ങൾ. ശരിക്കും അങ്ങ് കുടുംബത്തെ പറ്റി പറഞ്ഞപ്പോൾ അങ്ങ് എടുത്ത് പറയേണ്ട ഒരു വ്യക്തി ഇപ്പോൾ എന്നെ പറ്റി പറയുമെന്ന് വിചാരിച്ച് ആവലാതിപ്പെട്ടിരിക്കുകയാണ്. അങ്ങയുടെ പ്രിയ പത്നിയെ കുറിച്ച് അങ്ങ് പറഞ്ഞില്ല, ഒന്ന് പറയാമോ? ആനന്ദ്, അവരെ സുഭദ്ര തങ്കച്ചി എന്നാണ് അവരുടെ പേര്. അവരുടെ സ്വന്തം സ്ഥലം ചങ്ങനാശ്ശേരിയാണ്, ചങ്ങനാശ്ശേരി വാഴപ്പള്ളി. അവരുടെ ഒരു പഴയ ഒരു തറവാട്ടുകാരുടെ പരുവക്കാട്ട് കോയിക്കൽ എന്ന് പറയും. അവരെല്ലാം പണ്ടത്തെ കാലത്ത് കണ്ണൂരിൽ നിന്നൊക്കെ പടയോട്ടക്കാലത്ത് ഇങ്ങോട്ട് വന്ന ഒരു ഗ്രൂപ്പിൽപ്പെട്ടവരാണ്. അവരിപ്പോ കലാരംഗത്ത് വലിയ സഹായം വരാൻ പറ്റും, കാരണം അവർ NSS പബ്ലിക് സ്കൂൾ പെരുന്താന്തി ജോലിയാണ്. അവർ ഇംഗ്ലീഷാണ് ഡിപ്പാർട്ട്മെന്റ്. കാരണം ഇംഗ്ലീഷ് സംബന്ധമായ കാര്യങ്ങളോ എനിക്ക് വല്ല കറസ്പോണ്ടൻസ് വരുമ്പോഴോ അതിനൊരു റിപ്ലൈ വിമർശനമൊന്നും ഇല്ല. വലിയ ഇഷ്ടമാണ് എൻ്റെതായ പാട്ടുകൾ കേൾക്കാനും മറ്റു കാര്യങ്ങളും. എൻ്റെ കലാരംഗത്ത് പ്രവർത്തനത്തിന് വലിയ സപ്പോർട്ടാണ്. പക്ഷേ ഒരു ക്രിയേറ്റർക്കൊന്നും ചെയ്തു തരാൻ പറ്റത്തില്ല, അതിനെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങയുടെ മനസ്സിലുള്ള ഒരു ഡ്രീം, അങ്ങ് ഇനിയും സഫലീകരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു മോഹം ഒന്ന് പറയാം. ഞാൻ പ്രത്യേകിച്ച് ഈ മോഹം കൊണ്ടു നടക്കാറില്ല. പിന്നെ ഒരാളിനോട് പറയാന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ പ്രാവശ്യം പറയും, അത് കഴിഞ്ഞ പിന്നെ ഞാൻ പറയാൻ പോകില്ല. പിന്നെ ഇടിച്ചു കയറുന്ന സ്വഭാവമില്ല. പിന്നെ ഒരു പാട്ടിൻ്റെ കാര്യത്തിൽ ഞാൻ വലിയ ബദ്ധശ്രദ്ധയാണ്. ഒന്നാമത് ഭക്തിഗാനത്തിലോട്ട് തിരിഞ്ഞപ്പോൾ, പിന്നെ എനിക്കൊരു സമാധാനം പറയാനുള്ളത്, അദ്ദേഹം രണ്ട് കാര്യം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഇതനുസരിച്ച് ഞാൻ ലളിതഗാനം എഴുതി ആകാശവാണി കൂടെ വന്നു. പിന്നീട് അതിനകത്തുള്ള എല്ലാ വെറൈറ്റി ഗാനങ്ങളും എഴുതി. അതിനുശേഷം അവിടെ വെച്ച് തന്നെയാണ് പാഞ്ചജന്യം എന്ന് പറയുന്ന ഭക്തിഗാനം ചെയ്യാൻ അവസരം വന്നത്. ഞാനും പെരുമ്പാവൂരും ഉണ്ണിമേനോനും ചേർന്നാണ് ആ സംഭവം ചെയ്തത്. അതിൽ കൂടെയാണ് അത് ആഞ്ഞം തിരുമേനി റിലീസ് ചെയ്ത് ഗുരുവായൂർ വെച്ചിട്ട് അത് ഇന്നും ചലിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം ഇപ്പോൾ അറിയപ്പെടുന്ന ആറ്റുകാലത്തെ ഇതേ പൊങ്കാല എന്ന് പറയുന്ന പാട്ടുകളൊക്കെ ആറ്റുകാലിൻ്റെ അതും ചെയ്തു. അപ്പോൾ ഭക്തിഗാന മേഖലയിൽ കൂടെ പോയത് കൊണ്ടാണ് തിരുവിതാംകൂർ രാജകുടുംബം ഉത്രാടം തിരുനാൾ തിരുമനസ് എനിക്ക് പട്ടും മുളയും നൽകി എന്നെ അക്സെപ്റ്റ് ചെയ്തത്, അംഗീകരിച്ചത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അംഗീകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലളിതഗാന മേഖലയിൽ തുടങ്ങി ഈ മേഖലയിലോട്ട് വന്ന് വർത്തിച്ചിങ്ങേറ്റം വന്നതുകൊണ്ട് അതിനുള്ള പരിപൂർണമായി എനിക്ക് ജീവിതത്തിൽ കിട്ടാത്ത ഒരു അംഗീകാരം കിട്ടിക്കഴിഞ്ഞു. കാരണം ഇനി അതിൻ്റെ അപ്പുറത്തൊന്നുമില്ല. പക്ഷേ ഈ ആർട്ട് മേഖല അഭിനയ മേഖലയിൽ പോയില്ലെന്നേ ഉള്ളൂ, ഇതിന് ഞാൻ തിരഞ്ഞെടുത്തിട്ട് വന്നു. പക്ഷെ ഇപ്പോൾ തിരുവനന്തപുരത്ത് താമസമായപ്പോൾ വീണ്ടും മധുചേട്ടനാണ്, മോഹമൊന്നുമില്ല. മധുചേട്ടനോട് ഒരു യാത്ര അങ്ങ് പോയി തക്കല വരെ. വീട്ടിൽ നീ എന്തായിരുന്നു തിരുവനന്തപുരത്ത് താമസമല്ലേ, ആ ഇപ്പോൾ ധാരാളം കാര്യം ആവശ്യമുണ്ട്, സീരിയലുണ്ട് സിനിമ ഉണ്ട്, നീ ഇങ്ങോട്ട് വാ. അദ്ദേഹത്തിൻ്റെ പ്രോത്സാഹനമാണ് ഇപ്പോൾ സീരിയലിലോട്ടും സിനിമയിലോട്ടും ചെറിയൊരു ചലനം വച്ചിരിക്കുന്നത്. പിന്നെ സിനിമയ്ക്ക് രണ്ട് പാട്ട് എഴുതിയിട്ടുണ്ട്. സഫലം എന്നുള്ള സിനിമയ്ക്ക് ഞാൻ പാട്ടെഴുതി,
ക്രൈം സ്റ്റോറിക്കും പാട്ടെഴുതി, രണ്ട് സിനിമയ്ക്കും പാട്ടെഴുതി, പിന്നെ നാടകത്തിന് ടി എം ഗോപിനാഥൻ നായർ സാറിൻ്റെ നാടകത്തിനും പാട്ടുകൾ എഴുതി. സാക്ഷി എന്ന് പറയാം. അങ്ങനെ ഞങ്ങളുടെ പ്രേക്ഷകർക്കായിട്ട് തിക്കൃഷി സാറിൻ്റെ സ്മൃതിയിൽ നിൽക്കുന്ന ഈ ഒരു നിമിഷത്തിൽ എന്താണ് അങ്ങേക്ക് തിക്കൃഷി സാറിന് വേണ്ടി അങ്ങേക്ക് പറയാനുള്ളത്? തിക്കൃഷി സാറിന് വേണ്ടി എന്ന് പറയാൻ, അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ, അദ്ദേഹമായിട്ടുള്ള ആ ഒരു പ്രവൃത്തി പരിചയത്തിൽ വെച്ച് ഞങ്ങളുടെ പ്രേക്ഷകർക്കായിട്ട് എന്താണ് തിക്കൃഷി എന്ന് പറയുന്ന മഹാനടനെ പറ്റി അങ്ങേക്ക് പറയാനുള്ളത്? അദ്ദേഹം സാധാരണ ഒരു നടൻ മാത്രമല്ല, പ്രഭാഷകനാണ്, വലിയ വിജ്ഞാനിയാണ്, സാൻസ്ക്രിറ്റ് കൈകാര്യം ചെയ്യുന്ന ആളാണ്. പാലൂർ രാമൻപിള്ള എന്ന് പറയുന്ന ഒരു അദ്ദേഹത്തിൻ്റെ ശിഷ്യനും കൂടെയാണ്. പിന്നെ പോരാത്തിന് അദ്ദേഹത്തിൻ്റെ അച്ഛൻ മഹാപണ്ഡിതനാണ്, കവിയാണ്. എനിക്ക് കൂടുതലും അദ്ദേഹമായിട്ടാണ് ആദ്യത്തെ കോണ്ടാക്ട്. ഒരുപാട് സാഹചര്യം അതായിരുന്നു. ആ കവിത അങ്ങനെ ആണ് പോയത്. പക്ഷെ കവിതയിൽ പോയതിന് ശേഷം അദ്ദേഹം നാടകത്തിലോട്ട് തിരിഞ്ഞു, സ്വന്തം ആ നാടകം വന്നു, സ്വന്തമായ നാടകം ചെയ്തു. ഇതൊക്കെ വെറൈറ്റിയാണ്. അദ്ദേഹം ഒരു ഒരു മേഖല ഒതുങ്ങി നിന്നില്ല, എല്ലാത്തിനകത്തും അതിൻ്റെ വ്യക്തിമത്വത്തെ പതിപ്പിച്ചു. പക്ഷെ അഭിനയം എന്ന് പറയുന്ന മേഖലയിൽ സ്ട്രോങ് ആയി തിന്നു. പക്ഷെ നല്ല മനുഷ്യനാണ്. പക്ഷെ അദ്ദേഹം ഈ എല്ലാവരെയും രസിപ്പിക്കാൻ വേണ്ടി ഈ അശ്ലീലപരമായ എഴുത്തും പ്രസംഗവും നടത്തുന്നതുകൊണ്ട് മറ്റു സമൂഹത്തിലുള്ളവർക്ക് അദ്ദേഹം അശ്ലീലകാരകനാണോ എന്നൊരു സംശയം. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഇന്നും മലയാളികൾ സ്നേഹിക്കുന്നു. ഉണ്ട്, അദ്ദേഹം പോയി കഴിഞ്ഞു. അദ്ദേഹത്തിനെ കിട്ടി, വേറെ ഒന്നുമല്ല, കലാകാരൻ്റെ ദൗത്യം തന്നെ അനുവാചകരെ രസിപ്പിക്കുക എന്നുള്ളതാണ്. തീർച്ചയായും. പക്ഷേ രസിപ്പിക്കാൻ നൂറിൽ നൂറും ശതമാനവും ചെയ്തിട്ടുള്ളത് തികച്ചും അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അത് ഏത് വെറൈറ്റി അദ്ദേഹം പൊക്കളയും, കവരം തിരിഞ്ഞു പോവും. പക്ഷെ ഏത് പറഞ്ഞാലും അതിൽ വന്ന് അവസാനിക്കുകയും ചെയ്യും. പക്ഷെ ഒരു നല്ല മനസ്സിൻ്റെ ഉടമയാണ്, നല്ല ഒരു നാട്ടിൻ്റെ സ്നേഹിയാണ്, സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ആളാണ്. പ്രത്യേകിച്ച് എന്നോട് മരിക്കുന്നത് വരെയും എന്നെ ഒരുപാട് അനുഗ്രഹിക്കും, സ്നേഹിച്ച വ്യക്തിയാണ്. പക്ഷേ ഇത് യാതൊരു വിധത്തിലുള്ള സാമ്പത്തിക ഇടപാടുകളോ മറ്റ് പ്രതീക്ഷകളോ ഒന്നും എൻ്റെ ഭാഗത്തില്ല. അതിപ്പോൾ എല്ലാവരോടും, എൻ്റെ സഹകരിക്കുന്ന എല്ലാവരോടും ഞാൻ പ്രത്യേകിച്ച് പറയും, ഞാൻ പ്രത്യേകിച്ച് ഒന്ന് സഹകരണ സഹായം മാത്രമേ ആവശ്യം. തീർച്ചയായിട്ടും ഒരു കലാകാരൻ എന്ന നിലയിൽ അങ്ങേക്ക് ഇനിയും ഇനിയും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ കഴിയട്ടെ എന്ന് പി പോസിറ്റീവ് ടീം അംഗങ്ങൾ ഒരുമിച്ച് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അങ്ങയുടെ വിലപ്പെട്ട സമയം ഇത്രയും നേരം ഞങ്ങളോടൊപ്പം ചെലവഴിച്ചതിന് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം. ഇന്ന് നമ്മൾ നിങ്ങൾക്കായി ഒരുക്കിയ വിഭവങ്ങൾ എല്ലാം തന്നെ ഇഷ്ടമായെന്നൊരു വിശ്വാസത്തോടു കൂടി നമ്മൾ വിടവാങ്ങുകയാണ്. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരേക്കും കാത്തിരിക്കുക. നന്ദി, നമസ്കാരം.